ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं भगवदामह्यं ददाति सुपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांद राधा कांद नमस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपं स्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं। नित्यानन्दं महं नमामि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गरुष्मन्। नमो विष्णुवादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधरणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे। गुरुवे गौरचंद्राय राधिकाय तदरे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। हरे कृष्ण माता जी स्क्रीन കാണാലോ അല്ലേ? हरे कृष्ण प्रभु जी स्क्रीन കാണാം. हरे कृष्ण माता जी। हरे कृष्ण रेणु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण സോറി ചെറിയൊരു എന്താണ് കുറച്ച് ലേറ്റ് ആയല്ലേ? കുഴപ്പമില്ല. അതൊരു വേറെ ഒരു ഭക്തിവൃക്ഷ ക്ലാസ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. എല്ലാവരോടും ക്ഷമിക്കുന്നു. ചെറിയൊരു അധ്യായമാണ്, 20 ശ്ലോകങ്ങളുള്ള അധ്യായമാണ് ഭക്തിയോഗം. 7 മുതൽ 12 വരെയാണ് ഭഗവാൻ ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരുന്നത് അല്ലെ. അതില് 12ാമത്തെ അധ്യായമാണ്. അതിന്റെ പേര് ഭക്തിയോഗം. നമ്മൾ ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം അതിനെ കുറിച്ചൊക്കെ ഭഗവാൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. अर्जुन उवाच एवं सततयुक्ताये भक्तास्त्वां पर्युपासते ये चाप्याक्षरमव्यक्तं तेषां योगवित्तमः. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളവർ? അപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിസിനൊക്കെ അല്ലെ, ബ്രഹ്മത്തെ ആരാധിക്കുന്നവരോ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതലും പരിപൂർണതയുള്ളവര് എന്ന് ചോദിക്കും. നമ്മൾ പഠിച്ചു അല്ലെ, എന്താണ്? ആ ഭഗവാനെയാണ്, ആ 2 കൈകളോടുള്ള ശ്യാമസുന്ദര രൂപത്തെയാണ് ആരാധിക്കുന്നത്. എളുപ്പമായിട്ടുള്ള വഴി അല്ലെ, അവ്യക്തമായിട്ടുള്ള ഒരു എന്താണ്, ഒരു രൂപമില്ലാത്ത ഒന്നിനെ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ് അല്ലെ. നമുക്ക് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തെ നന്നായിട്ട് അണിയിച്ചൊരുക്കാം, നമുക്ക് കുറെ ആഭരണങ്ങളൊക്കെ ചാർത്താം അല്ലെ. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാനെ അണിയിച്ചൊരുക്കുക ഒക്കെ ചെയ്യാം. ആ അവ്യക്ത ബ്രഹ്മത്തെ എങ്ങനെയാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക? ഇല്ല അല്ലെ. അത് വളരെ പ്രയാസം പിടിച്ച വഴിയാണ്. അതിനെക്കുറിച്ച് ഭഗവാൻ പറയും. ഇവിടെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാം. ചൈതന്യ മഹാപ്രഭു മായാവാദികളായിരുന്നു ആ സമയത്ത് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തില് വൈഷ്ണവ സന്യാസിമാര് കുറവായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ മായാവാദി സന്യാസിമാരായിരുന്നു കൂടുതൽ. അപ്പൊ മായാവാദി സന്യാസിമാരുടെ ഇടയിൽ ചേരണ്ടെങ്കിൽ എന്താവണം? അവരിൽ ഒരാളാവണം. എന്നാലേ കൃഷ്ണാബോധം അവരുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കും അല്ലെ. അല്ലെങ്കിൽ അവര് സ്വീകരിക്കില്ല. അപ്പോ ചൈതന്യ മഹാപ്രഭു അത്രയും കാരുണ്യവാനാണ്. അപ്പോ ഈ മായാവാദികളെയെല്ലാം കൃഷ്ണഭക്തന്മാരാക്കണം, അവർക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കണമെന്ന് കരുതിയിട്ട് ചൈതന്യ മഹാപ്രഭു എന്തായി, മായാവാദി സന്യാസിയിൽ നിന്നും സന്യാസം സ്വീകരിക്കുകയുണ്ടായി. ആദ്യം 24 വയസ്സ് വരെ ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിറ്റ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എല്ലാ ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു. എല്ലാവരെയും എല്ലാ ജ്ഞാനവും പറഞ്ഞു കൊടുക്കുകയും എല്ലാവരെയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ മായാവാദി സന്യാസിമാർ ഇതിലൊന്നും ആകൃഷ്ടരായില്ല. അവരൊന്നും ഇത് സ്വീകരിക്കുവാൻ തയ്യാറായില്ല. അപ്പോൾ ആ മായാവാദി സന്യാസിമാരോട് എന്താണ് അവർക്ക് ഉപദേശങ്ങൾ നൽകാനായിട്ട് അവരിൽ ഒരാളായി മാറുകയുണ്ടായി.
അവരുടെ മായാവാദി ഗുരുവിൽ നിന്നും സന്യാസം എടുത്ത് അങ്ങനെ അവരുടെ കൂടെ കൂടുകയുണ്ടായി. അപ്പോൾ ചൈതന്യ മഹാപ്രഭു സന്യാസം എടുത്തതിന് ശേഷം മറ്റുള്ള പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നിർത്തി, ആ പണ്ഡിതനെന്ന നിലയിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നിർത്തിയിട്ട് എല്ലാവരോടും ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ മായാവാദികൾ ഈ കാണുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു അവരൊക്കെ ധാരാളം ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു. ചൈതന്യ മഹാപ്രഭു ഒരു സ്ഥലത്തിരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. അപ്പൊ മായാവാദികള് അവിടെ വന്നിട്ട് ചൈതന്യ മഹാപ്രഭുവോട് പറയുകയുണ്ടായി, എന്താണ് നിങ്ങളൊരു വികാര ജീവിയെ പോലെ എപ്പോഴും ഇങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ വേദാന്ത സൂത്രത്തെ കുറിച്ചൊക്കെ നിങ്ങൾ പറയാത്തത്, പഠിപ്പിക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോഴേ ചൈതന്യ മഹാപ്രഭു അതിന് ഉത്തരമായിട്ട് പറഞ്ഞു, വളരെ ലളിതമായിട്ടുള്ള ഉത്തരം പറഞ്ഞു. എന്റെ ഗുരു പറഞ്ഞു, ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണ്, അതുകൊണ്ട് എന്നോട് ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ആരാ പറയുന്നത്? എല്ലാ വേദങ്ങളും ഉണ്ടാക്കിയല്ലേ, വേദേശു സർവർ അഹമേവ വേദ്യം വേദാന്ത കൃത്വേദ വിദേവചാഹം എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ 15 പഠിക്കും. അപ്പോ എല്ലാ വേദങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. കൃഷ്ണ വ്യാസൻ എല്ലാ വേദങ്ങളിലൂടെ അറിയപ്പെടേണ്ടത് ഈ ഭഗവാനെ തന്നെയാണ്. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ്. ആ ഭഗവാൻ പറയുന്നു, ഞാനൊരു ബുദ്ധിയില്ലാത്ത ആളാണെന്ന് എന്റെ ഗുരു പറഞ്ഞു, അതുകൊണ്ട് നാമം ജപിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പ്രകാശാനന്ദ സരസ്വതി എന്ന ആ മായാവാദിയോട് അങ്ങനെ പറയുകയുണ്ടായി. അപ്പോ പിന്നീട് അവര് കുറെ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊക്കെ ചൈതന്യ മഹാപ്രഭു കേട്ടു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവിന് അതൊന്നും അത്ര സ്വീകാര്യമായില്ല, അവരുടെ ആ ഫിലോസഫി ഒന്നും. ചൈതന്യ മഹാപ്രഭു അവർക്ക് വേദാന്ത സൂത്രത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ പിന്നീട് അവരെയൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായി. ആ മായാവാദമൊക്കെ അവരിൽ നിന്ന് കളഞ്ഞിട്ട് ആ ശ്യാമസുന്ദര രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കാനായിട്ട് അവര് തുടങ്ങുകയുണ്ടായി. അങ്ങനെ അനേകം മായാവാദികളെ മാറ്റിയെടുക്കുകയുണ്ടായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു അങ്ങനെയുള്ള രീതിയിൽ മായാവാദികളിൽ നിന്ന് സന്യാസം സ്വീകരിച്ച് അവരിൽ ഒരാളായി മാറുകയുണ്ടായി. അപ്പോ അവർക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരല് പ്രയാസമാണ്. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്ത തമാമത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഭഗവാൻ ഇവിടെ ഉത്തരമായിട്ട് എന്താ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ അല്ലെ, ഭഗവാൻ നേരത്തെ പറഞ്ഞു എന്താണ്, എന്നെ ശ്രീകൃഷ്ണ രൂപത്തില് ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞല്ലേ. ഭഗവാന് രൂപമുണ്ടല്ലേ, നമുക്കൊക്കെ രൂപമുണ്ടെങ്കിൽ എന്തുകൊണ്ടാ ഭഗവാന്, നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ആ ഭഗവാന് രൂപമില്ലാതിരിക്കുന്നത് അല്ലെ? അപ്പൊ മായാവാദികളുടെ ആ സ്ഥാനം തന്നെ തെറ്റാണല്ലേ. ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു, മായാവാദി എന്ന് പറയുന്നത് കൃഷ്ണ അപരാധിയാണ്, ഭഗവാനെ രൂപമില്ല എന്നൊക്കെ പറയുന്നു. അപ്പോ ഇവിടെ പറയുന്നു, അതുകൊണ്ട് തന്നെ ഭഗവാനെ വ്യക്തിരൂപത്തില് മനസ്സുറപ്പിച്ചിട്ട് എന്താണ് അതീന്ദ്രിയമായിട്ടുള്ള ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് പരിപൂർണത. ഇവിടെ കാണാം ഭഗവാനെ അണിയിച്ചൊരുക്കുന്നത് രാധാശ്യാം സുന്ദരനെ വൃന്ദാവനത്തിലുള്ള കിരീടവും മറ്റുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളൊക്കെ ചേർത്തിട്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം, ഈ യൂട്യൂബിലൊക്കെ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇസ്കോണിലുള്ള മംഗളാരതി ദർശനാരതി ഒക്കെ കാണാം. എല്ലായിടത്തും ഭഗവാനെ ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കിട്ട് മായാപ്പൂരിലും വൃന്ദാവനത്തിലും അങ്ങനെ എല്ലായിടത്തും അവിടെ എല്ലാ ഇസ്കോണിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലുള്ള ആ ദർശനാരതിയൊക്കെ നമുക്ക് ലഭിക്കും. നമുക്ക് യൂട്യൂബിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭഗവാനെ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കുന്നു. രാവിലെ മംഗളാരതിക്ക് ഒരു വേഷത്തിലുണ്ടാവും, പിന്നീട് ദർശനാരതി ആകുമ്പോൾ വേറൊരു വേഷം, അങ്ങനെ ഇടയ്ക്കിടെ ഭഗവാനെ ഒക്കെ ആഭരണങ്ങളും ആ അലങ്കാരങ്ങളും ഒക്കെ മാറ്റിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിൽ പോയാലാണ് ഇങ്ങനെ ഭഗവാനെ അടുത്ത് നിന്നിട്ട് കാണാൻ സാധിക്കുക. മറ്റുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മള് ചെറിയൊരു ശ്രീകോവിലിന്റെ ഉള്ളിൽ ഭഗവാനെ കുറച്ച് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് നോക്കേണ്ടി വരും അല്ലെ. ഓരോ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരുപ്പതിയൊക്കെ കഷ്ടപ്പെട്ടിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയും ഒരു മിനിറ്റ് പോലും നമുക്ക് ദർശനം കിട്ടില്ല അല്ലെ. അപ്പൊ അതിനിടയിൽ അടുത്ത ആൾ പോയിക്കോന്ന് പറയും അല്ലെ. അപ്പോ ഇവിടെ നമുക്ക് ഇസ്കോണിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ അത്രയും ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ട് അത്രയും വലിയ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും പറ്റുന്നവരൊക്കെ അടുത്തുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് ഭഗവാന്റെ ദർശനമൊക്കെ എടുക്കുക. അപ്പൊ ഇങ്ങനെ ഭഗവാനെ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിക്കുന്നവരാണ് അല്ലെ.
അങ്ങനെയുള്ളവരാണ് പരിപൂർണതയുള്ളത് എന്ന് ഭഗവാൻ പറയുന്നു. ഏതക്ഷരമനിർദ്ദേശ്യാമവ്യക്തം പര്യുപാസതേ സർവത്രാഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരത. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പോ എന്താണ് ആ അവ്യക്ത രൂപത്തിലുള്ള അത് ആരാധിക്കുന്നതിന് എന്തിനാണ്? അതിന് വളരെ പ്രയാസമാണ് അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതാണ്. നേരത്തെ തന്നെ അർജുനൻ തന്നെ പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കുക വളരെ പ്രയാസമാണ് അല്ലെ? അത് നമ്മളൊക്കെ എന്താണ് ഇന്ദ്രിയങ്ങളുള്ള അവരായത് കൊണ്ട് തന്നെ നമുക്ക് ആ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ് അല്ലെ? ഓ അതിലും എളുപ്പമായിട്ടുള്ള വഴിയാണ് നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നത്. നമ്മൾ ഭഗവാൻ ഭക്തിയോഗം നമുക്ക് 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നല്ലേ, സുസുഖം കർത്തും അവ്യേ, നമുക്ക് സുഖമായിട്ടും ശാശ്വതമായിട്ടും ഒക്കെ സന്തോഷത്തോടെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഭക്തിയുത സേവനങ്ങൾ. അപ്പോ ഇങ്ങനെയുള്ളവരും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരും. എന്നാല് വളരെ പ്രയാസം പിടിച്ച വഴിയാണ്. നമുക്കൊരു ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ എത്തണമെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? കുറെ നിലകളിലൊക്കെ ആണെങ്കിൽ ലിഫ്റ്റ് ഉപയോഗിക്കും അല്ലെ? അതൊരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ എത്താം അല്ലെ? മറ്റാകുമ്പോൾ സ്റ്റെയർ കേസ് ഒക്കെ കയറിയിട്ട് കുറെ പ്രയാസപ്പെട്ടാലേ അവിടെ എത്തില്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഭക്തിയോഗം. അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഭഗവാനെ ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുകയും ഭക്തി സേവനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. മറ്റത് കുറച്ച് പ്രയാസം പിടിച്ച വഴിയാണ്. ക്ലേശോ അധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവ്യാപ്യത. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായുള്ള ഭാവത്തിൽ ആസക്ത ചിത്തരവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിയുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നു, ഭഗവാന്റെ ആ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തില് അതിനെ പിന്തുടരുന്നവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറുന്നു എന്ന് പറയുന്നു. അത് പ്രത്യേകിച്ചും ശരീരികളായിട്ടുള്ള നമുക്ക് മനുഷ്യർക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണെന്ന് പറയുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നു, പിന്നീട് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസിനെ അല്ലെ, പ്രകാശത്തെ, പിന്നീട് പരമാത്മാവിനെ, എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ആരാധിക്കുന്നു. പിന്നീട് നമ്മൾ പഠിച്ചു ഭഗവാനെ വ്യക്തിരൂപത്തിൽ അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നു, 2 കൈകളോടുള്ള ശ്യാമസുന്ദര രൂപത്തെ. ഇവിടെ പ്രഭുപാദരി അവിടെ വൃന്ദാവനത്തിലുള്ള കൃഷ്ണ ബലരാമനെ പൂജകളൊക്കെ ചെയ്യുന്നു. വൃന്ദാവനത്തിൽ 5000-ലേറെ ക്ഷേത്രങ്ങളുണ്ട്. അവിടെ കൃഷ്ണ ബലറാം ക്ഷേത്രം പ്രഭുപാദരി അതിന് പേര് നൽകിയിട്ടുള്ളത് കൃഷ്ണ ബലറാം മന്ദിർ എന്നാണ്. വൃന്ദാവനത്തിലെ എല്ലായിടത്തും രാധാകൃഷ്ണന്മാർക്ക് ക്ഷേത്രങ്ങളുണ്ട്. പ്രഭുപാദരുടെ അടുത്തും ഉണ്ട് രാധാശ്യാം സുന്ദർ, രാധാകൃഷ്ണനുണ്ട്. എന്നാൽ അറിയപ്പെടുന്നത് കൃഷ്ണ ബലറാം മന്ദിർ എന്ന പേരാണ്. അവിടെ കൃഷ്ണനും ബലരാമനും കളിച്ചിട്ടുള്ള ആ ബാല്യകാല ലീലകൾ ചെയ്തിട്ടുള്ള ഗോകുളമേച്ച് നടന്നിട്ടുള്ള ആ ഭൂമിയിലാണ്, അവിടെയാണ് വൃന്ദാവനത്തിലെ ആ കൃഷ്ണ ബലറാം ക്ഷേത്രം പ്രഭുപാദരി കൊണ്ട് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷ്ണ ബലറാമിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. അവിടെ രമൺ റെഡ്ഡി അവിടെ ആ സ്ഥലത്താണ് ഭഗവാൻ പശുക്കളൊക്കെ മേയിച്ചു പോയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടായില്ലേ, ഭഗവാൻ നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട് അല്ലെ? ഈ പശുവിനൊക്കെ കൃഷ്ണനും ബലരാമനും ഒക്കെയാണ് മേയ്ക്കാനായിട്ട് പോയിരുന്നത്. അപ്പോഴേ യശോദാമ്മ കൃഷ്ണനോട് ചെരുപ്പിട്ടിട്ട് പോവാൻ ആവശ്യപ്പെട്ടു. അപ്പോ ചെരുപ്പ് ഇടുകയാണെങ്കിൽ കൃഷ്ണനൊരു ഡിമാൻഡ് വെച്ചു, 9 ലക്ഷം പശുക്കൾക്കും ചപ്പല് വേണം, അങ്ങനെയാണെങ്കിൽ ഞാനും ഇടാമെന്ന് പറഞ്ഞു. 9 ലക്ഷം പശുക്കൾക്ക് എവിടെ നിന്നാണ് ചെരുപ്പ് ഉണ്ടാക്കണ്ടല്ലേ? അപ്പൊ അങ്ങനെ ആ ഡിമാൻഡ് ഉപേക്ഷിച്ചു. അപ്പൊ ഇതൊക്കെ ഈ പശുക്കൾ കേൾക്കുന്നുണ്ടായിരുന്നു. പശുക്കളോട് അത്രയും സ്നേഹമാണ് ഭഗവാൻ അല്ലെ? ഭഗവാന്റെ ആ പ്രണാമം തന്നെ മന്ത്രം തന്നെ പറയുന്നു, നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായ ജഗത്തായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ബ്രാഹ്മണരെയും ഗോക്കളെയും ഒക്കെ സംരക്ഷിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനോട്
പശുക്കളോട് അത്രയും സ്നേഹം. ആ പശുക്കളൊക്കെ അത് കേട്ടിട്ട് രാത്രിയിൽ തന്നെ അവിടെ പോയിട്ട് വൃന്ദാവനത്തിലുള്ള ആ മണ്ണൊക്കെ കൊമ്പ് കൊണ്ടൊക്കെ കുത്തി ഇളക്കി മറിച്ചിട്ട് കുളമ്പ് കൊണ്ടൊക്കെ ചവിട്ടിയിട്ട് അത് നൈസായിട്ട് അത്രയും എന്താണ് ഒരു കടലമാവ് അങ്ങനെയൊക്കെയുള്ള അത്രയും നൈസായിട്ടുള്ള പൗഡർ പോലുള്ള രൂപത്തിലാക്കി വെച്ചു. വലിയ വലിയ കല്ലുകളും ഒക്കെ പൊടിച്ചിട്ട് അങ്ങനെ ചെയ്യുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ കാലില് കല്ലും മുള്ളും ഒന്നും തട്ടാതിരിക്കാനായിട്ട് പശുക്കളൊക്കെ അങ്ങനെ ചെയ്തു. അതാണ് രാമൻ റെഡ്ഡി എന്ന് പറയുന്നത്. ആ അത്രയും നൈസായിട്ടുള്ള മണ്ണാണ് അവിടെ. ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ നമ്മളെ ടെമ്പിളിൽ നിന്ന് രാധാഗോവിന്ദ് ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നുണ്ട് മംഗലാപുരത്ത്. അതിനെ കുറിച്ച് പ്രഭു പിന്നീട് പറയും, നിങ്ങളടുത്ത് മാർച്ച് മാസം പോകുന്നുണ്ട്. ഇപ്പോ അതിലൊക്കെ പറ്റുന്നവർക്കൊക്കെ പോവാം, പിന്നീട് അറിയിക്കും കൂടുതൽ. അപ്പൊ അവിടെയാണ് കൃഷ്ണ ബൽറാം ക്ഷേത്രം പ്രഭുപാദർ നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ കൃഷ്ണനും ബൽറാമനും പിന്നീട് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവുമായിട്ടുള്ള ഗൗരനിത്തായുണ്ട്. പിന്നെ രാധാറാണിയും കൃഷ്ണനുമുണ്ട്, രാധാശ്യാം സുന്ദർ. പ്രഭുപാദരുടെ സമാധിയും ഉണ്ട് അവിടെ. ധാരാളം കാര്യങ്ങള് അവിടെ കാണാനുണ്ട്. അവിടെ പ്രഭുപാദര് കൃഷ്ണ ബൽറാമിന് പൂജകൾ ചെയ്യും. അപ്പോൾ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉയർന്നത്, പരിപൂർണതയുള്ളത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. അവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലെത്തുന്നു. എന്നാൽ ആ തപാൽ പെട്ടികളിൽ നിന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. നമ്മള് ചില ചെറിയ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊന്നും തപാൽ ഓഫീസ് ഉണ്ടാവില്ല അല്ലെ. അതിന്റെ ആ തപാൽ ഓഫീസിന്റെ ഒരു ഭാഗമായിട്ട് അതിന്റെ ഒരു ഏജൻസി ആയിട്ട് അവിടെ ഒരു തപാൽ പെട്ടി സ്ഥാപിച്ചിട്ടുണ്ടാവും അല്ലെ. അതിൽ നമുക്ക് ആ ടൗണിൽ പോകാൻ പ്രയാസമാണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് കത്തിട്ട് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് പോസ്റ്റ്മാൻ അതൊക്കെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ആർക്കാണോ എത്തിക്കേണ്ടത് അവരിൽ എത്തിക്കും അല്ലെ. അല്ല, അവർ അംഗീകരിക്കാത്ത ഏതെങ്കിലും ഒരു പഴയ ഏതെങ്കിലും ഒരു പെട്ടിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടെ അടുത്ത് എത്തുമോ? ഇല്ല അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു, അങ്ങനെ അംഗീകൃത പ്രാധാന്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പോ നമ്മുടെ ക്ഷേത്രങ്ങളിലും വീടുകളിലൊക്കെയുള്ള ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ വിഗ്രഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. അതെന്താണ്? അത് പ്രതിമയല്ല അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, പ്രതിമാനഹിത്വ സാക്ഷാൽ ബ്രജേന്ദ്രല്ല. ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ. അപ്പോ ഒക്കെ ഭഗവാനാണ്. കല്ലുകൊണ്ടുണ്ടാക്കിയതായാലും മരം കൊണ്ടുള്ളതായാലും മറ്റുള്ള ലോഹങ്ങൾ കൊണ്ടുള്ളതായാലും ഒക്കെ ആ വിഗ്രഹം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അത് നമുക്ക് പൂജിക്കാനായിട്ട്, നമുക്ക് ആരാധന ചെയ്യാനായിട്ട് ഭഗവാൻ നമുക്ക് ആ വിഗ്രഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യുസംസാര സാഗരാത് ഭവാമി ചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജന്മമരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്നും കരകയറ്റും. അപ്പോൾ എപ്പോഴും ഭഗവാനിൽ മാത്രം മനസ്സുറപ്പിച്ചിട്ട് ഭഗവാന്റെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്തു വരുന്നവരെ, ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ പറയുന്നു, അവരെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വേഗത്തിൽ തന്നെ ജന്മമരണ ചക്രത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അല്ലെ, ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ചു അല്ലെ. ഭൗതിക ലോകത്തിന് ഭഗവാൻ നൽകുന്ന പേര് ദുഃഖാലയം, അശാശ്വതം എന്നാണ്. ഇവിടെ ദുഃഖാലയമാണ്, സുഖാലയമല്ല ഇതിന്റെ പേര് അല്ലെ. അപ്പൊ നമുക്ക് ഈ ദുഃഖാലയത്തിൽ നിന്ന് വേഗത്തിൽ രക്ഷപ്പെട്ടിട്ട് പോവുക വേണ്ടത് അല്ലെ. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ സ്ഥലമല്ല ഇത് അല്ലെ. നമ്മള് ഇവിടേക്ക് എത്തപ്പെട്ടു പോയതാണ്. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ സ്ഥലം എന്താണ്? ഗോലോക വൃന്ദാവനം അല്ലെ. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ശാശ്വതമായിട്ടുള്ള വാസസ്ഥാനം. അപ്പൊ ഇവിടെ കാണാം, ഈ ഭൗതിക ലോകത്തെ ഉപമിക്കുന്നത് ഒരു വൃക്ഷത്തോട്. ആ വൃക്ഷത്തിനെ ഇവിടെ കാണാം, ഒരു മതയാന വന്നിട്ട് ആ വൃക്ഷത്തെ ഇളക്കിയിടാൻ നോക്കുന്നു. ഇതൊക്കെ നമ്മുടെ പൂർവജന്മ കർമ്മങ്ങൾ നമ്മളെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. ഇവിടെ കാണാം ഒരു വ്യക്തിയെ ആ മരത്തിന്റെ കൊമ്പിൽ തൂങ്ങി പിടിച്ചിരിക്കുന്നു. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം നാവൊക്കെ നീട്ടിയിട്ട് അവിടെ മുകളിലെ ഒരു തേനിന്റെ കൂടുണ്ട്, അതിൽ നിന്നും തേൻ ഇട്ടിട്ട് വീഴുന്നത് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചുറ്റിലും കാണാം. അദ്ദേഹത്തിന് ഈ തേനീച്ചകളൊക്കെ വന്നിട്ട്
കടിക്കുന്നുണ്ട്. എന്നാല് അതൊന്നും കാര്യമാക്കാതെ അദ്ദേഹം ഈ തേന് കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. താഴെയായിട്ട് കാണാം, താഴെ വിഷപ്പാമ്പുകൾ വിഷപ്പാമ്പുകളെ ഇവിടെ കാണാം. അവര് എന്താണ്, ആ കൈ വിട്ടിട്ട് താഴേക്ക് വരികയാണെങ്കിൽ അവര് അദ്ദേഹത്തെ കടിക്കും അല്ലെ. പിന്നെ ഇവിടെ കാണാം 2 എലികളെ കാണാം, കറുപ്പും വെളുപ്പുമായിട്ട്. അതെന്താണ്, പകലും രാത്രി. അപ്പോ ഈ ഭൗതിക ലോകത്തില് നമ്മളിങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഭഗവാനെ മറന്നിട്ട് ഇങ്ങനെ കഴിയുകയാണ് അല്ലെ. നമ്മളെ കർമ്മഫലങ്ങൾ അതൊക്കെ പിന്തുടരുന്നു അല്ലെ. ഈ എല്ലായിടത്തും അപകടമാണ് അല്ലെ. അപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്, ആ തേന് കുടിക്കുന്നു, ആസ്വദിക്കുന്നു. ഇവിടെ കാണാം ഭഗവാൻ അവിടെ കൈ പുറത്തേക്ക് ഇട്ടിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഇതാണ് നമ്മുടെ യഥാർത്ഥ ലോകം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെയുള്ള ആ സന്തോഷങ്ങള് തേടി നടക്കുകയാണ് അല്ലെ. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത് ഭഗവത് ധാമത്തിലാണ് അല്ലെ. അപ്പൊ അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അപകടം പിടിച്ചതാണ്. നമ്മുടെ ബെഡ്റൂമില് ഒരു വിഷമുള്ള പാമ്പ് കൂടിയിരിക്കുന്നെന്ന് വിചാരിക്കും, നമുക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. അത് ഏത് നിമിഷവും നമ്മളെ കടിക്കും അല്ലെ. അതുപോലെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ ഏത് നിമിഷം നമ്മൾ ഭഗവാനെ മറന്ന് ജീവിക്കുകയാണെങ്കിൽ ഏത് നിമിഷവും നമ്മളെ യമരാജൻ വന്നിട്ട് പിടിക്കും അല്ലെ. അപ്പോ അതിന്റെ മുന്നേ എന്താണ്, ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. മയ്യേവ മന ആദർസ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർദ്ധം ന സംശയ. പരമദിവ്യോത്തം പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഭഗവാനില് പൂർണ്ണമായിട്ടും മനസ്സുറപ്പിച്ചിട്ട് എന്താണ്, ഭഗവാനെ ഓർത്തുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാം അല്ലെ. ഇവിടെ കാണാം ഭഗവാന്റെ കൂട്ടുകാരൊക്കെ, ഗോപന്മാരൊക്കെ എല്ലാം ഭഗവാന് നൽകിയിട്ട് മാത്രമേ അവരൊക്കെ കഴിച്ചിരുന്നുള്ളൂ. അവർ കൊണ്ടുവരുന്ന പ്രസാദങ്ങളൊക്കെ അവർ ഭഗവാനുമായിട്ട് എപ്പോഴും പങ്കിട്ട് കഴിച്ചിരുന്നു. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴേ അതില് ഹരേ എന്നുള്ളത് ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. കൃഷ്ണ എന്നുള്ളത് സർവ ആകർഷകൻ, രാമ എന്നുള്ളവരെ രമിപ്പിക്കുന്നവൻ. അപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അത് നമ്മൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ഭഗവാന്റെ ഭക്തിയുത സേവനത്തില് നമ്മളെയും ഉൾപ്പെടുത്താനായിട്ട്. പിന്നെന്താ ഇവിടെ പറയുന്നത്, അപ്പോൾ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ പ്രിയ ഭക്തൻ അല്ലെ. 3 ലക്ഷം തവണ നാമം ജപിക്കുന്ന നമ്മൾ പറഞ്ഞു. ബ്രഹ്മാവ് തന്നെയാണ് ഹരിദാസ് ഠാക്കൂറായിട്ട് വന്നിട്ടുള്ളത്. ആ ഹരിദാസ് ഠാക്കൂറിനെ നാമാചാര്യർ എന്ന് വിളിക്കുന്നു. 3 ലക്ഷം തവണ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു, ഭഗവാൻ അത് കഴിക്കും അല്ലെ. ഭഗവാൻ പറയുന്നു എന്താണ്, സ്നേഹത്തോടും ഭക്തിയോടും കൂടി നമ്മൾ നൽകുന്നതൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നത്. അത ചിത്തം സമാധാതും നശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അഭ്യാസേപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനയൊന്നും അനുഷ്ഠിക്കാൻ കഴിയില്ലെങ്കിൽ എന്താ പറയുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്നത് കൊണ്ട് പരിപൂർണതയിലെത്തുമെന്ന്. അപ്പൊ ഇവിടെ കാണാം ഭഗവാന് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുന്ന അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തി സേവനം തന്നെയാണ് ഭഗവാന് ക്ഷേത്രം നിർമ്മിക്കുന്നതൊക്കെ അല്ലെ.
സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും. ഇവിടെ എന്താ പറയുന്നത്, ഭഗവാന്റെ ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് എന്താണ് അതിനു വേണ്ടിയിട്ട് സഹായിക്കാം അല്ലെ. ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ, അല്ലെങ്കിൽ ഒരു ഓഫീസ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ, അങ്ങനെ പലതരത്തിലും പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ടെന്ന് പറയുന്നു. അതിൽ താല്പര്യം വളർത്തിയെടുക്കണം എന്ന് പറയുന്നു. പിന്നെ എന്താണ്, നമ്മള് ധനം സമ്പാദിക്കുമ്പോൾ അല്ലെ പലതരത്തിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കർമ്മഫലങ്ങളൊക്കെ വരും അല്ലെ. അപ്പൊ ആ കർമ്മഫലങ്ങളൊക്കെ എന്താണ് ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം എന്താണ് പറയുന്നത്, ഭഗവാനെ അതിലൊരു ചെറിയൊരു അംശമെങ്കിലും ഭഗവാനെ അത് സമർപ്പിക്കുകയാണെങ്കിൽ, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയുന്നു. അപ്പോൾ കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള സ്വമനസാലയുള്ള സേവനം ഭഗവാൻ ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാവും എന്ന് പറഞ്ഞു. ഇവിടെ കാണാം എന്താണ് ടൈംസ് നാഷനിൽ വന്നിട്ടുള്ള റിപ്പോർട്ട്. ലോർഡ്സ് കൃഷ്ണാസ് ബില്യനെയർ സെർവന്റ്, ഇദ്ദേഹം ഫോർഡ് മോട്ടോർ കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള ആൽഫ്രഡ് ഫോർഡ് ആണ്. ഇദ്ദേഹത്തെ പ്രഭുപാദരി ഒരിക്കലും കാണുകയുണ്ടായി. പ്രഭുപാദരി അദ്ദേഹത്തോട് ചോദിക്കണ്ടായി. അവരുടെ അച്ഛനും മുത്തശ്ശനും ഒക്കെ ബിസിനസ് മാൻമാരായിരുന്നു. അപ്പോ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിന്റെ മുത്തശ്ശൻ എവിടെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ഇവിടെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു, ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ധാരാളം പൈസയുണ്ട്, എല്ലാ സ്വാധീനങ്ങളും ഉണ്ട്, ഒക്കെ ഉണ്ട്, എന്നാലേ ആ മുത്തശ്ശനെ ഇപ്പോഴേ ഇല്ല അല്ലെ, മുത്തശ്ശൻ പോയി. അപ്പോ എന്താണ് സംഭവിച്ചത് മുത്തശ്ശനെ എന്ന് ആൽഫ്രഡ് ഫോർഡിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് അദ്ദേഹം എന്താണ് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ചത്. അങ്ങനെ പ്രഭുപാദരി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പ്രഭുപാദരി അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ അറിയപ്പെടണം, നീ ഒരു ബിസിനസ്സുകാരനായിട്ടല്ല അറിയപ്പെടുന്നത്, നീ ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് അറിയപ്പെടണം ലോകം മുഴുവനായിട്ട് എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം ആ പ്രഭുപാദരി പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ സത്യമാക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതിൽ വലിയൊരു പങ്ക് തന്നെ എന്താണ് 500 കോടിയിലധികമാകാനും അദ്ദേഹം ഈ മായാപ്പൂരിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലമായിട്ടുള്ള മായാപ്പൂരിലെ അവിടെ ഒരു ഇസ്കോണിന് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് നൽകിയിട്ടുണ്ടായി. അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയുണ്ടായി. അദ്ദേഹം ദീക്ഷയെടുക്കുകയുണ്ടായി. അദ്ദേഹം ആൽഫ്രഡ് ഫോർഡ് എന്നത് അംബരീഷ് ദാസും പിന്നെ അദ്ദേഹത്തിന്റെ പത്നി സ്വാഹ മാതാജി. അപ്പൊ അങ്ങനെ അവർ രണ്ടുപേരും ദീക്ഷയൊക്കെ എടുത്ത് ഇസ്കോണിലെ അവിടെ മായാപ്പൂർ ക്ഷേത്രത്തിലൊക്കെ സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് ധാരാളമായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും മറ്റു ബിസിനസ്സിലുള്ള ധാരാളം വലിയ വ്യക്തികളൊക്കെ ആയിട്ട് ഈ കാര്യം ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ കുറിച്ച് പറയുകയും അവരുടെയൊക്കെ സഹായങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വലിയൊരു ക്ഷേത്രം ഇസ്കോണിന്റെ അവിടെ മായാപ്പൂരിൽ, ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയും മായാപ്പൂര്, അവിടെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം, അതിന്റെ കുറെ ഭാഗം പ്രവൃത്തികളൊക്കെ പൂർത്തിയായി. ഇനി ഇപ്പോ കുറച്ചു കാലം പണിയൊക്കെ നിന്നുപോയത് കൊറോണ ആയതുകൊണ്ട് നിന്നുപോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ 2022 പൂർത്തിയാക്കാൻ തീരുമാനിച്ചതാണ്. അപ്പൊ അതിന്റെ അവസാന പണികളൊക്കെ നടക്കുന്നു. നമുക്ക് അവിടെ നമ്മൾ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടിട്ടുള്ള 14 ലോകങ്ങൾ, അതൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ അവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും, അവിടെ ഗുരുകുലം, അങ്ങനെ കുറെ കാര്യങ്ങൾ ഒക്കെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നു. അപ്പൊ അതിനെയൊക്കെ നേതൃത്വം നൽകാനായിട്ട് അതിന് ധാരാളം സഹായങ്ങൾ അദ്ദേഹം ചെയ്യുകയുണ്ടായി. അപ്പൊ പ്രഭുപാദർ പറഞ്ഞ ആ വാക്കുകൾ ഭഗവാന്റെ ഭക്തൻ എന്ന നിലയിൽ അറിയപ്പെടണം. അപ്പൊ അങ്ങനെ അദ്ദേഹം അത്രയും എന്താണ് തന്റെ ആ സമ്പാദ്യത്തിൽ വലിയൊരു ഭാഗം തന്നെ ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ധാരാളം ഭക്തന്മാരുണ്ട്. അവരൊക്കെ ഭഗവാനെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ നമ്മൾ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ഭഗവാന് സേവനങ്ങൾ ചെയ്താൽ തന്നെ ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തിൽ നമുക്ക് അവിടെ ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയും.
അപ്പോ അത്രയും ഭഗവാന് സേവനങ്ങൾ ചെയ്ത അങ്ങനെ ധാരാളം പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ അവരൊക്കെ ധാരാളം എന്താണ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ കാരുണ്യം, പ്രഭുപാദരുടെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. ഒരിക്കലും പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ആ ഗർഗമുനി അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന് എന്താണ് ആ ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള യോഗ്യത ഒന്നുമില്ല. എന്നാലും അദ്ദേഹം പറയുകയുണ്ടായി, പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് എനിക്ക് തിരിച്ചു പോകാൻ സാധിക്കും. എന്താണ് പ്രഭുപാദർ കഷ്ടപ്പെടുന്ന ആ സമയത്ത് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാനായിട്ട് കഷ്ടപ്പെടുക. അദ്ദേഹം എഴുതിയുണ്ടാക്കിയിട്ട് അതൊക്കെ പ്രസ്സിൽ കൊണ്ടുപോയിട്ട് അതൊക്കെ വായിച്ചിട്ട് തെറ്റൊക്കെ തിരുത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് പ്രിന്റ് ചെയ്തിരുന്നത്. എന്നാലും ഗർഗമുനി ഒരു ഡിക്റ്റഫോൺ നൽകിയിട്ടുണ്ടായി. അപ്പൊ അത് പ്രകാരം അതിൽ റെക്കോർഡിംഗ് ഒക്കെ ചെയ്തിട്ട് പ്രസ്സിൽ കൊണ്ടുപോയിട്ട് അത് കേട്ടുകൊണ്ട് അവര് അതൊക്കെ പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എളുപ്പമാക്കി കൊടുത്തു പ്രഭുപാദർക്ക് ആ ജോലിയൊക്കെ എഴുതി ഉണ്ടാക്കേണ്ട ആ ജോലിയൊക്കെ. പ്രഭുപാദർക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. പ്രഭുപാദര് എല്ലാ കാരുണ്യവും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടായി, അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ധാരാളം ഭക്തന്മാർ, ജയാനന്ദ പ്രഭു എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം പ്രഭുപാദർക്ക് വേണ്ടി കുറെ കാലം ടാക്സി ഒക്കെ ഓടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ പ്രഭുപാദർക്ക് കൊടുത്തിട്ട്, അങ്ങനെ ആദ്യകാലത്ത് ഡിസ്കൗണ്ട് വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരൊക്കെ പലതരത്തിലുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് വരുമാനം കൊണ്ടാണ് ഡിസ്കൗണ്ടിനൊക്കെ ഇത് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പൊ പ്രഭുപാദർക്ക് അത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് കുറെ കാലം കഴിഞ്ഞപ്പോൾ അസുഖം വന്നു. അദ്ദേഹം ക്യാൻസർ ഒക്കെ വന്നിട്ട് അദ്ദേഹം വിദേശത്തായിരുന്നു. അപ്പൊ ആ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു ചികിത്സക്കായിട്ട്. അപ്പൊ അതൊക്കെ അവിടെ വരും. അപ്പോൾ അതൊക്കെ എല്ലാം അദ്ദേഹം എന്താ ചെയ്ത് പ്രഭുപാദർക്ക് അയച്ചു കൊടുക്കും. അദ്ദേഹത്തിന് അസുഖമുള്ളതൊന്നും ആരെയും അറിയിച്ചില്ല. അപ്പൊ അവിടെ നാട്ടിൽ നിന്ന് വരുന്ന ആ പൈസയൊക്കെ പ്രഭുപാദർക്ക് കൊടുക്കും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട്. അങ്ങനെ പിന്നീട് മറ്റുള്ള ഭക്തന്മാർ കണ്ടുപിടിച്ചു ഇദ്ദേഹത്തിന് അസുഖമാണെന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ചികിത്സിക്കാനായിട്ടാണ് ഈ പണമൊക്കെ ലഭിക്കുന്നത് എന്നൊക്കെ. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, എന്താണ് എന്റെ ഈ ശരീരം അല്ലെ, ഇത് എപ്പോഴും വേണമെങ്കിലും നശിക്കുന്നത്, എന്നാൽ ഈ പുസ്തകങ്ങൾ ഇത് എത്രയോ കാലങ്ങൾ നിലനിൽക്കും, എത്രയോ ജീവാത്മാക്കൾക്ക് രക്ഷപ്പെടാൻ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അങ്ങനെ പുസ്തകങ്ങൾ കൊണ്ട് അനേകം ജീവാത്മാക്കൾ രക്ഷപ്പെടുകയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം ആ ശരീരം ഉപേക്ഷിക്കുന്നതിന്റെ അടുത്ത മുന്നേയുള്ള മാസം വരെ അങ്ങനെ പ്രഭുപാദരെ സഹായിക്കുകയുണ്ടായി. ധാരാളം ഭക്തന്മാർ അങ്ങനെ ഭഗവാന്റെ ഇങ്ങനെയുള്ള കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ധാരാളം സേവനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇസ്കോൺ രാധാഗോവിന്ദ് മന്ദിരം, നമ്മളൊരു രാധാഗോവിന്ദിന് രാധാകൃഷ്ണന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അവസാനമായിട്ട് പറയാം. അദ്വൈതാതപ്യചക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടെ പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാത് ജ്ഞാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാചന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാളും വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നു. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാശമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും നിത്യാഹങ്കാരവും ഇല്ലാത്ത സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനും നിയന്ത്രിതാത്മാവും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെയുള്ള അല്ലെ, ഇങ്ങനെയുള്ള ഒരു ഭക്തനെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. എന്താണ്? മാത്സര്യം അല്ലെ, മറ്റുള്ളവരുടെ അസൂയ, മാത്സര്യം, ഇതൊന്നും ഇല്ലാതിരിക്കണം. എല്ലാ ജീവസത്തുക്കളും നമ്മൾ പഠിച്ചല്ലേ, എല്ലാവരും ഭഗവാന്റെ അംശം തന്നെയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. ഒന്നിലും അവകാശബോധം ഒന്നും നമ്മുടേതല്ല. ഈ ശരീരം തന്നെ നമ്മുടേതല്ല അല്ലെ, എല്ലാം ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്, എല്ലാം ഭഗവാന്റേതാണ്.
അപ്പൊ അങ്ങനെ അവകാശബോധമില്ലാതെയും നിത്യാഹങ്കാരമില്ലാതെയും സുഖവും ദുഃഖവും അതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. മഞ്ഞുകാലം വേനൽക്കാലം പോലെ അത് വന്നും പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിലൊക്കെ സമചിത്തനായിരിക്കണം. പിന്നെ ക്ഷമാശാലി, പിന്നെ സദാ സംതൃപ്തി നമ്മൾ ഉള്ളത് കൊണ്ട് സംതൃപ്തനായിരിക്കുക. നിയന്ത്രിത ആത്മാവ്, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ പൂർണ്ണമായിട്ടും അർപ്പിച്ചുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കണം അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അങ്ങനെയുള്ള ഭക്തൻ എന്ന് ഭഗവാനോട് പറയും. യസ്മാനോദിജതേ ലോകോ ലോകോ നോദിജതേ ചയാ ഹർഷാമർഷഭയോദ്യോഗൈർമുക്തോയ സച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഇവിടെ എന്താണ് ശിവനും പാർവതിയും ഒക്കെ കാണാം അല്ലെ. ശിവനും പാർവതിയും അവര് ധാരാളം ഋഷിമാർക്കൊക്കെ ഉപദേശങ്ങളൊക്കെ നൽകിയാണ്. അപ്പോ ശിവനും പാർവതിയും എന്താണ് അവരെ ഒന്നിച്ച് തന്നെ ഉണ്ടാവും അല്ലെ. അപ്പോ പാർവതി അവിടെ ശിവന്റെ അടുത്തായിട്ട് ചേർന്നിരിക്കുന്നു. അപ്പോ ഒരിക്കല് ആ ചിത്രകേതു മഹാരാജാവ്, അദ്ദേഹം ഒരു രാജാവായിരുന്നു, അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ കുട്ടി മരിക്കുക, അതിനെ കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഒരു കുട്ടി ഉണ്ടാവുകയും അതിനെ വിഷം കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ മറ്റുള്ള ഭാര്യമാര് കൊല്ലുകയൊക്കെ ചെയ്തു. പിന്നീട് അദ്ദേഹം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഒരു പരിത്യാഗിയായിട്ട് അദ്ദേഹം സംഘർഷണ ഭഗവാനെയൊക്കെ ധ്യാനിച്ച് അങ്ങനെ സംഘർഷണ ഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഒരു എല്ലായിടത്തും സഞ്ചരിക്കാനായിട്ട് ഒരു വിമാനം നൽകിയിട്ടുണ്ടായി. അതിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കെ അദ്ദേഹം മുകളിൽ നിന്ന് കാണുകയുണ്ടായി, ശിവനും ശിവന്റെ മടിയിലായിട്ട് പാർവതി ചേർന്നിരിക്കുന്നു. എന്നിട്ട് കുറെ ഋഷികൾക്കൊക്കെ ഉപദേശങ്ങൾ നൽകുന്നു. അപ്പോ ആ ചിത്രകേതു മഹാരാജാവ് അദ്ദേഹം ആദ്യം ഒരു ഗൃഹസ്ഥനായിരുന്നു. പിന്നീട് അതൊക്കെ ഉപേക്ഷിച്ചപ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ പുച്ഛമുണ്ടായി. അങ്ങനെ ശിവനെ നോക്കിയിട്ട് ഒരു കളിയാക്കിക്കൊണ്ടുള്ള രീതിയിൽ ചിരിക്കുകയുണ്ടായി. അപ്പോ ആ ഋഷികൾക്കൊക്കെ ഉപദേശങ്ങൾ നൽകുന്നത്. എന്നാൽ ഒരു സാധാരണ ഒരു ഭൗതികമായിട്ടുള്ള കണ്ണോടെ കാണുകയുണ്ടായി ശിവനും പാർവതി. അപ്പോ ശിവൻ ഒന്നും തന്നെ പ്രതികരിച്ചില്ല. പാർവതി അദ്ദേഹത്തിനെ ശപിക്കുകയുണ്ടായി, നീ ഒരു അസുരനായിട്ട് പിറക്കട്ടെ എന്ന് പറയുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് പിന്നീട് വൃത്രാസുരനായിട്ട് മാറുകയുണ്ടായി. അപ്പോ പിന്നീട് അദ്ദേഹത്തിന് പശ്ചാത്താപം ഉണ്ടായി. പാർവതി ദേവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ആ അനുഗ്രഹങ്ങൾ ആ ജന്മത്തിൽ തന്നെ ഉണ്ടാവും എന്ന് പറയും. അപ്പൊ അങ്ങനെ ശിവൻ എന്താ ചെയ്തത്? ശിവൻ ഒന്നും അതൊരു തമാശയായിട്ട് കരുതിയിട്ട് ഒന്നും പ്രതികരിച്ചില്ല. ചിത്രകേതു മഹാരാജാവിന് അവസാനമായിട്ട് മനസ്സിലായി. അങ്ങനെ പാർവതി ദേവിയോട് ഒന്നും പറഞ്ഞില്ല, എല്ലാത്തിനും ക്ഷമ ചോദിക്കുകയുണ്ടായി, മാപ്പ് ചോദിക്കുകയുണ്ടായി ആ ചിത്രകേതു മഹാരാജ്. അങ്ങനെ വൃത്രാസുരനായിട്ട് വരികയും വൃത്രാസുരന് അവസാനം ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും തിരിച്ചു പോവുകയും ഒക്കെ ഉണ്ടായി. ശ്രീമദ് ഭാഗവതത്തിൽ അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ഭക്തനാണ് ശിവൻ അല്ലെ. അപ്പൊ അങ്ങനെ ഒരിക്കലും എന്ത് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും എന്ത് അപമാനങ്ങൾ ഉണ്ടായാലും ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല, അസ്വസ്ഥനാവുന്നില്ല. അനപേക്ഷ ശുചിർദശ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. യോന ഹൃഷ്യതി നേഷ്ടി നശോചിത ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. എന്തു തന്നെ ഉണ്ടായാലും അല്ലെ, ഒരിക്കലും ഭഗവാനെയും ഭഗവാന്റെ തിരുനാമത്തെയൊന്നും കൈവിടില്ല. അതാണ് ഭക്തപ്രഹ്ലാദൻ അല്ലെ. എന്തു തന്നെ വിഷമങ്ങൾ ഉണ്ടായിട്ടും ഭഗവാനെയോ ഭഗവാന്റെ തിരുനാമത്തെയോ ഒന്നും ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സമശത്രുച മിത്രേച്ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യ നിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ,
ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവരും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധവും ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. അപ്പോ എന്താണ് ശത്രു, മിത്രം അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളൊന്നും ഇല്ല അല്ലെ. പിന്നെ മാനം, അപമാനം അതിലൊന്നും എന്താണ് അസ്വസ്ഥനാവാതിരിക്കുക അല്ലെ. എല്ലാം എന്താണ് മറ്റുള്ളവർക്കെല്ലാം ആദരവ് നൽകുക നമ്മൾ പറഞ്ഞു അല്ലെ. അനാദരവും എന്താണ് ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എല്ലാം എല്ലാറ്റിനെയും ഒഴിവാക്കിക്കൊണ്ട് അസത്സംഗത്തിന് അല്ലെ. അസത്സംഗത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അതിലാവും അല്ലെ. നമ്മളൊരു 10 പേരുണ്ട് എന്ന് വിചാരിക്കുക. അതില് 9 പേരും മദ്യപന്മാരിലാണെങ്കിൽ നമ്മളും ക്രമേണ എന്താവും, ആ സംഘത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളും ഒരു മദ്യപാനിയായി മാറും അല്ലെ. നമ്മളൊരു ഭക്തന്റെ കൂടെ കൂടിയാലോ നമ്മളും ക്രമേണ ഒരു ഭക്തനായിട്ട് മാറും അല്ലെ. അപ്പൊ നമ്മൾ അസത്സംഗങ്ങൾ ഒഴിവാക്കിയിട്ട് സത്സംഗങ്ങളിൽ പങ്കെടുക്കണം അല്ലെ. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള ആള് ഗാർഹിക ബോധം ഉപേക്ഷിക്കുക. ഗാർഹിക ബോധം ഉപേക്ഷിക്കുന്നത് ബോധമാണ്, അല്ലാണ്ട് ഗൃഹം വീടൊക്കെ വിട്ടിട്ട് ഭാര്യയും കുട്ടികളെ എല്ലാരും വിട്ടിട്ടല്ല. എന്റേത് എന്നുള്ള ആ വിചാരം, എന്റെ വീട് അല്ലെ, എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ, അങ്ങനെയുള്ള എന്റെ എന്നുള്ള ആ ബോധം. അപ്പോ ഗൃഹസ്ഥരെ എന്താണ് ഗൃഹസ്ഥ ആശ്രമി എന്ന് പറയും. ആശ്രമം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്നത് ഗൃഹസ്ഥനായിട്ട് ഭാര്യയെ കുട്ടികളെ ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭക്തി സേവനങ്ങളെ ചെയ്യുന്നു. അതാണ് ഗൃഹമേതി എന്ന് പറയും. ഗൃഹം എന്റെ വീട്, എന്റെ ഭാര്യ, എന്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് എല്ലാം എന്റെ എന്നുള്ള ആ ഒരു ബോധത്തോടെ ചെയ്യുന്നത് അത് ഗൃഹമേതിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ബോധം ഉപേക്ഷിച്ചിട്ട്, ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയുന്നു. ഇതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവത് പറയുന്നുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും അല്ലെ. അംബരീഷ് മഹാരാജാവ് എല്ലാ ഏകാദശി വ്രതങ്ങളും എടുത്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തിലെ പ്രജകൾക്കും ഒക്കെ അവർക്കൊക്കെ നന്മ വരുവാനായിട്ടായിരുന്നു ഇങ്ങനെയുള്ള വ്രതങ്ങള് അനുഷ്ഠിച്ചിരുന്നത്. തന്റെ സ്വന്തം മേന്മയ്ക്ക് വേണ്ടി ആയിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശി ദിവസം പാരണ വീട്ടാനാവുന്ന ആ സമയത്ത് ദുർവാസ മുനി അവിടേക്ക് വരികയുണ്ടായി. അപ്പോ ദുർവാസ മുനി പറഞ്ഞു, ഞാനും പാരണ വീട്ടാൻ ഞാനും വരുന്നു, ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നദിയിലേക്ക് പോവുകയും ആ അംബരീഷിനെ പരീക്ഷിക്കാനായിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാതെ അവിടെ തന്നെ നദിയിൽ തന്നെ കഴിയുകയും ചെയ്തു. അംബരീഷ് മഹാരാജാവ് ആ പാരണ വീട്ടേണ്ട സമയം അല്ലെ, ഏകാദശി എടുത്താൽ ദ്വാദശി ദിവസം നമ്മൾ ആ കൃത്യസമയം പാരണ വീട്ടണമെന്നാ പറയാ, അല്ലെങ്കിൽ ഏകാദശി കൊണ്ടുള്ള ഫലം ലഭിക്കില്ല. അപ്പോ അതുവഴിയുള്ള ഉപദേശകന്മാർ പറഞ്ഞു അംബരീഷ് മഹാരാജാവിനോട് 3 തുള്ളി ജലം കുടിച്ചിട്ട് പാരണ വീട്ടിക്കൊള്ളൂ. എന്താണ്, നിർജ്ജലമാണ് അംബരീഷ് മഹാരാജാവ് എടുക്കുന്നത്. അതുകൊണ്ട് 3 തുള്ളി വെള്ളം കുടിച്ചിട്ട് ഭഗവാന് കൊടുത്തിട്ടുള്ള തീർത്ഥം കുടിച്ചിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, ഏകാദശി ബ്രേക്ക് ചെയ്യുകയും ചെയ്ത് പിന്നെ വേറെ ഒന്നും കഴിക്കുന്നില്ല അല്ലെ. അപ്പൊ ദുർവാസുവിനെ നിന്ദിച്ചു എന്നുള്ളത് വേണ്ട. അംബരീഷ് മഹാരാജാവും കരുതി, ഇനി അഥവാ ഇതില് കോപിഷ്ഠനായിട്ട് ദുർവാസാവ് വന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നോടാണ്, എനിക്ക് മാത്രം വായേൽക്കുന്നതാണ്. നമ്മൾ ഏകാദശി എടുത്തിട്ട് അത് പാരണ വീട്ടിയില്ലെങ്കിൽ അതുകൊണ്ടുള്ള ഫലം ആർക്കും രാജ്യത്തിനോ പ്രജകൾക്കോ ഒന്നും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഉപദേശം കേട്ടിട്ട് അങ്ങനെ 3 തുള്ളി തീർത്ഥം കുടിച്ചിട്ട് ഏകാദശി പാരണ വീട്ടുകയുണ്ടായി. ഉടനെ ആ ദുർവാസാവിനെ ആ ജലത്തിൽ കഴിയുമ്പോൾ അവിടെ നദിയിൽ നിന്ന് തന്നെ മനസ്സിലായി. ഉടനെ കോപത്തോടെ അവിടെ കയറുകയും തന്റെ ആ ജടയിൽ നിന്നും മുടി പിടിച്ചിട്ട് നിലത്തടിക്കുകയും അതിൽ നിന്നൊരു ഭീകര സത്വത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. തീ തുപ്പുന്ന ഒരു ഭീകര രൂപം അത് അംബരീഷിന്റെ നേരേക്ക് തീ തുപ്പുകയുണ്ടായി. അംബരീഷ് ഒന്നും ചെയ്തില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കുക മാത്രം ചെയ്തു. ഉടനെ തന്നെ ഭഗവാന്റെ ആ സുദർശന ചക്രം ആ ഭീകര സത്വത്തെ ഇല്ലാതാക്കാനായിട്ട് വരികയുണ്ടായി. ഭഗവാൻ വന്നില്ല, ഭഗവാന്റെ ചക്രം മാത്രം അവിടെ വരികയുണ്ടായി. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷിക്കാനാണ് ഗദയും ചക്രവും, ഭക്തന്മാരെ അനുഗ്രഹിക്കാനാണ് ശംഖും താമരയും. അപ്പോ ആ ഭഗവാന്റെ സുദർശന ചക്രം അവിടേക്ക് വരികയും ആ ഭീകര സത്വത്തെ വധിക്കുകയും പിന്നീട് ആ ചക്രം നേരെ ദുർവാസാവിന്റെ പിന്നാലെ വരികയുണ്ടായി. ദുർവാസാവ് ഭയന്നുകൊണ്ടിട്ട് ഓടാൻ തുടങ്ങി. എല്ലായിടത്തും ബ്രഹ്മലോകത്തിൽ പോയി. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഇത് സുദർശന ചക്രമാണ്, അത് ഭഗവാന് മാത്രമേ അതിന് തടയാനാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് ശിവന്റെ അടുത്തേക്ക് പോയി. ശിവനും പറഞ്ഞു, എനിക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല, നീ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ദുർവാസ
അവിടേക്ക് പോയി, വൈകുണ്ഠത്തിൽ പോയി. അവിടെ പോയിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണം ഈ സുദർശനത്തിൽ നിന്ന് പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, ഞാൻ അയച്ചതല്ല സുദർശനം, പിന്നെ എങ്ങനെയാണ് എനിക്ക് തിരിച്ചു വിളിക്കാൻ കഴിയാലെ? ഭഗവാൻ അയച്ചതല്ല, സുദർശനം തനിയെ പോയിട്ടുള്ളതാണ് ആ ഭക്തനെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ പറയുകയുണ്ടായി. അപ്പോ ആ ദുർവാസ മുനി പറയുകയുണ്ടായി, അങ്ങെന്താണ് ഒരു ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പരാതികൾ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഹൃദയമില്ലാത്തവനാണ്, എന്റെ ഹൃദയം ഭക്തന്മാരുടെ കയ്യിലാണ്, എന്റെ ഹൃദയം അംബരീഷിന്റെ അടുത്താ ഉള്ളത്. അപ്പൊ നിനക്ക് ഇനി രക്ഷ വേണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്യുക, അംബരീഷിന്റെ പാദങ്ങളിൽ പോയിട്ട് മാപ്പ് പറയുക, ആ വൈഷ്ണവന്റെ പാദത്തിൽ വീണിട്ട് മാപ്പ് പറയുക, അതിന് മാത്രമേ ഇനി ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ദുർവാസ മുനി വീണ്ടും തിരിച്ച് അംബരീഷിന്റെ കൊട്ടാരത്തിൽ വരികയും, അപ്പോഴത്തേക്ക് ഒരു വർഷം തന്നെ കഴിഞ്ഞിരുന്നു. ഇവിടങ്ങളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ആ 3 തുള്ളി ജലം മാത്രം കുഴിച്ചിട്ട് അംബരീഷ് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു, ദുർവാസാവിനെയും പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെ ദുർവാസാവ് വന്നിട്ട് അംബരീഷിന്റെ പാദങ്ങളിൽ വീഴും. അംബരീഷ് അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. അല്ലെ, അത്രയും മഹാനായിട്ടുള്ള വ്യക്തിയാണ്, എല്ലാവരും ആദരിക്കുന്നതാണ് ദുർവാസ മുനി. അപ്പോ എന്തോ തന്റെ ആ ഒരു അഹങ്കാരം, തപോബലം കൊണ്ട് അങ്ങനെ പ്രവർത്തിച്ചു അല്ലെ. അപ്പോ അദ്ദേഹത്തിനോട് എല്ലാം മാപ്പ് പറയുകയും, പിന്നീട് ഇങ്ങനെ വിഷമങ്ങൾ ഉണ്ടായതിൽ മാപ്പ് പറയുകയും, ആ സുദർശനത്തിന് പ്രാർത്ഥനകൾ അർപ്പിച്ച് സുദർശനത്തിനോട് തിരിച്ചു പോവാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. അപ്പോ ഭഗവാന്റെ ആ ഭക്തന്റെ സംരക്ഷണത്തിനായിട്ട് ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ കൂടെ ഉണ്ട് അല്ലെ. അംബരീഷ് ഒന്നും ആവശ്യപ്പെട്ടില്ല, അല്ലെ, ആ സുദർശനം അവിടെ സംരക്ഷിക്കാനായിട്ട് എത്തുകയുണ്ടായി. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത്പരമാ ഭക്തോസ്തേ ദൈവമേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നവരെ, ഈ ഭക്തിത സേവനം മാത്രമാണ് നാശമില്ലാത്തത് അല്ലെ. മറ്റുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നശിക്കും, എന്നാൽ ഈ ഭക്തിത സേവന മാർഗം ഒരിക്കലും നശിക്കില്ല. ഇതാണ് വൃന്ദാവനത്തിലുള്ള രാധാരമൺ. അതിനെക്കുറിച്ച് അതിന്റെ ലീലയുണ്ട്, നമുക്ക് വേറെ ഒരു ക്ലാസ് പറയാം. അപ്പോൾ ഭഗവാനെ എന്താണ് ആ സ്വയം സ്വയം ശാലിഗ്രാം ശിലയിൽ നിന്ന് സ്വയം ഭഗവാനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നതാണ്. ഇതിൽ കാണാം പല്ലും നഖങ്ങളും ഒക്കെയുള്ള ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം. ഗോപാൽ ഭട്ട് ഗോസ്വാമിക്ക് നേരത്തെ പറഞ്ഞല്ലേ, ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാൻ ആ ഭഗവാനെ ആരാധിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും ഉടനെ തന്നെ ശാലിഗ്രാം ശില ഭഗവാനായിട്ട് മാറുകയും ഉണ്ടായി. ഇതൊക്കെ വൃന്ദാവനത്തിൽ നമുക്ക് പോയാൽ അവിടെ കാണാൻ സാധിക്കും ഭഗവാന്റെ ഈ മനോഹരമായിട്ടുള്ള രൂപമൊക്കെ. പിന്നെ നേരത്തെ പറഞ്ഞല്ലേ, രാധാ ഗോവിന്ദിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട് മനോഹരമായിട്ടുള്ള. അപ്പൊ അതില് സേവനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഇതാണ് സ്ഥലം, മംഗലാപുരം ടൗണിൽ തന്നെ ഉടുപ്പി ക്ഷേത്രത്തിന് അടുത്തായിട്ട് തന്നെ വലിയൊരു സ്ഥലം, 2 ഏക്കറോളം സ്ഥലം ലഭിച്ചിട്ടുണ്ട്. അവിടെ ഭൂമി പൂജയൊക്കെ കഴിഞ്ഞ് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങാൻ നോക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കും എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആരെയും അങ്ങനെ നിർബന്ധിക്കില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, തീരെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ ചെയ്യാൻ സാധിക്കുന്നവർക്ക് ചെയ്യാം. അപ്പോ ഇത് ക്ഷേത്രത്തിന് ഒരു ബ്രിക്ക് 1500 രൂപയാണ് വരും. അത് നിങ്ങളുടെ ആരുടെയെങ്കിലും മക്കളുടെ പേരില, അല്ലെ അച്ഛനമ്മമാരുടെ പേരില, നിങ്ങൾ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും പേരിൽ ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പിന്നീട് 1 സ്ക്വയർ ഫീറ്റ് ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് 5000 രൂപയാണ് വരിക. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും പേരിൽ പ്രാർത്ഥനയായിട്ടൊക്കെ ചെയ്യാം. പിന്നെ ലൈഫ് മെമ്പർഷിപ്പ് ഉണ്ട്. അത് നമുക്ക് നമ്മുടെ ഇസ്കോണിന്റെ ലൈഫ് മെമ്പർഷിപ്പ്, നമ്മൾ പല മെമ്പർഷിപ്പ് കൊടുക്കുക അല്ലെ, ലയൺസ് ക്ലബിന്റെ, മറ്റുള്ള ക്ലബിന്റെ, അങ്ങനെ ഓരോരോ ക്ലബിന്റെയും ഒക്കെ മെമ്പർഷിപ്പ് ഉണ്ട് അല്ലെ. അപ്പൊ ഇത് ഭഗവാന്റെ ആ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ലൈഫ് മെമ്പർ ആവാൻ വേണ്ടിയിട്ട്, ഇസ്കോണിന്റെ ലൈഫ് മെമ്പർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് അതിന്റെ കൂടെ നിങ്ങൾക്ക് ധാരാളം ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് പ്രഭുപാദരുടെ അനേകം ഗ്രന്ഥങ്ങൾ കിട്ടും. പ്രത്യേകിച്ചും ശ്രീമദ് ഭാഗവതം ഒരു സെറ്റ് പൂർണ്ണമായിട്ടും 18 പുസ്തകങ്ങളുള്ള 12 സ്കന്ധങ്ങളുള്ള ശ്രീമദ് ഭാഗവതം ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ മെമ്പർഷിപ്പ് കാർഡ് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ലോകത്തിലെ എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് എല്ലാറ്റിനും പരിഗണന ലഭിക്കും. പ്രസാദമായാലും അവിടെ താമസ സൗകര്യത്തിനും ഒക്കെ
മുൻഗണന ലഭിക്കും. അപ്പൊ ഇതിന് 35,555 രൂപ. അത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടും ചെയ്യാം താല്പര്യമുള്ളവർക്കൊക്കെ. പിന്നെ കുറച്ച് ധർമ്മകർത്ത എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് 1,08,000 ഒക്കെ വരും. അങ്ങനത്തെ ഒക്കെ പറ്റുന്നവരുണ്ടാവും. സാധാരണ ആൾക്കാർക്ക് പറ്റില്ല അല്ലെ, പറ്റുന്നവർക്കൊക്കെ അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ലിങ്കിൽ അതൊക്കെ കാണാം. നമ്മൾ വാട്സപ്പിൽ ഷെയർ ചെയ്യാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. പിന്നെ ഡെയിലി സേവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അത് ദിവസേനയുള്ള ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുന്ന പൂജകൾ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. 500 രൂപയുടെ 1000 രൂപയുടെ ഒക്കെ അങ്ങനെയുള്ളതും ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോ ഇത്രയുമാണുള്ളത്. അപ്പൊ പറ്റുന്നവരൊക്കെ അങ്ങനെയുള്ള സേവനത്തിൽ ഏർപ്പെടുക. ആരെയും നിർബന്ധിക്കുന്നില്ല, പറ്റുന്നവര് പറ്റുന്ന രീതിയിൽ ചെയ്യാം. നേരത്തെ ഭഗവാൻ പറഞ്ഞില്ലേ, സ്വമനസാലെ ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ